ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി ജി വ്ളോഗ് ഇസ്രായേൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എലാത്ത് ട്രിപ്പിൻ്റെ അടുത്ത ഭാഗമാണ്. നമ്മൾ കടലിൽ ബോട്ട് യാത്രയിൽ ആകാശത്തിലൂടെയുള്ള പാരാസെയിലിംഗ് ആണ്. അപ്പോൾ ആകാശത്തിലൂടെ പറന്ന് നടന്നിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ ഈ യാത്രയിൽ ഉടനീളം കാണാൻ ശ്രമിക്കുന്നത്. എല്ലാവരുടെയും പറക്കലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രശസ്ത ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വിനോദയാത്രയുടെ ഒരവസ്ഥയാണ് ഇലാത്ത് ട്രിപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇലാത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന റൈഡുകളെല്ലാം തന്നെ വളരെയധികം സാഹസികവും അതുപോലെ തന്നെ കാണാൻ ഒരുപാട് സന്തോഷവും കാഴ്ചകളും നിറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കാഴ്ചയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. We connect you to the parachute. Look at me. Connect it to the parachute by this clip. This metal clip, don't touch. Okay. Put your hands over here. Hold the strap all the way. You don't have to hold strong. Okay? Easy, like a spring, you know. Normally, but never let go. Okay? അടാ അവിടെ നിന്ന് കാണാം, അങ്ങോട്ട് പോയാർന്നീ. All right. You in the middle. You on the side. You are free. Yeah. No, she's in the middle. Come. All right, come to me, come to me. Whoa, come to me. Don't cross your leg. Bend your knees. കാല് നേരെ നീട്ടി വെക്കോ. അത് തന്നെ, അതൊക്കെ കൊളുത്തിക്കോളും. Open your eyes, open your eyes. Don't close your eyes. Everybody photo, yes?
right, Benjamin, everybody, Benjamin. Come here, sit. You also photo all? You sit here. All right, let's go. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ബൈ.